ഹലോ ഫ്രണ്ട്സ്, ഏതു തരം പനിയുമാകട്ടെ അതിനെ നിശേഷമില്ലാതാക്കാൻ പറ്റിയൊരു മരുന്ന് ചായയാണ് തുളസിയില, ചെറിയ ജീരകം, കുരുമുളക്, ചുക്ക്, അയമോദകം, ഏലയ്ക്ക, പനിക്കൂർക്ക, ചക്കര. ഇത്രയുമാണ് ആവശ്യമായ സാധനങ്ങൾ. ഇത് ഒരു ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് മാത്രം തിളപ്പിക്കുക. എന്നാലേ അതിൻ്റെ സത്തെല്ലാം അതിലേക്ക് ഇറങ്ങുകയുള്ളൂ. മൂടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിള വരുമ്പോഴേക്കും ഇതിലേക്ക് തേയിലയോ കാപ്പിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ചെറു ചൂടോടുകൂടി തന്നെ ഗ്ലാസ്സിലേക്ക് പകർത്തി ചൂടാറാതെ തന്നെ കുടിക്കുക. കൊറോണ കാലത്തെ ഒരു നല്ല ഹോം റെമഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് പറയുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.